Hi friends, welcome to Hridya's World. Hridya's World ഇന്നൊരു പുതിയ റെസിപ്പിയാണ്. എഗ്ഗ് എങ്ങനെ നമുക്ക് മൈക്രോവേവ് ചെയ്തെടുക്കാവുന്നതാണ്. ഇത് ഫുള്ളി കുക്ക്ഡ് ആയിട്ട് നമുക്കിത് കിട്ടും. നമുക്ക് നോക്കാം അതപ്പോൾ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന്. അതിനുശേഷം ഫോർക്ക് എടുത്തിട്ട് ഒന്ന് 3-4 പിൻ ചെയ്ത് കൊടുക്കുക. ചെറുതായിട്ട് എഗ് യോക്ക് ബ്രേക്ക് ചെയ്യാതെ വേണം ഇത് ചെയ്യാനായിട്ട്. ഇതിങ്ങനെ ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ചാൽ എയർ എക്സ്പെൽ ചെയ്ത് പോകാൻ വേണ്ടിയാണ്. അല്ലെങ്കിൽ മൈക്രോവേവ് ചെയ്യുമ്പോൾ അതിങ്ങനെ വലിയ ബോം സൗണ്ട് കേൾക്കും, മീൻസ് പൊട്ടിത്തെറിക്കുന്ന പോലെ. അപ്പം നമുക്കിനി ഇത് മൈക്രോവേവ് ചെയ്തെടുക്കാം. ഇങ്ങനത്തെ കുക്കിംഗ് ടൈം എടുത്തത് വെറും 1 മിനിറ്റ് മാത്രമാണ്. എഗ്ഗ് ഇവിടെ കുക്കായി വന്നിട്ടുണ്ട്. എഗ് യോക്കും വൈറ്റും എല്ലാം നല്ല പെർഫെക്റ്റ്ലി കുക്ക്ഡ് ആയിട്ടുണ്ട്. പിന്നെ നമുക്ക് ആ ഒരു ഷേപ്പ് കിട്ടിയിട്ടുണ്ട് ബൗളിന്റെ. നമുക്കിത് ബ്രേക്ക്ഫാസ്റ്റ് മെനു ആയിട്ട് യൂസ് ചെയ്യാം. ബ്രെഡിന്റെ കൂടെയും സാൻഡ്വിച്ചിന്റെ കൂടെയും ഒക്കെ കഴിക്കാവുന്നതാണ്. എങ്ങനെ വേണേലും ഫുള്ളി കുക്ക്ഡ് ആണ്. അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ട്രൈ ചെയ്യണം കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കാൻ വെറുതെ സ്റ്റൗ ഒന്നും കത്തിച്ച് എണ്ണയൊക്കെ ഒഴിച്ച് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. എണ്ണ പോലും ഒഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്ന ഒരു സ്മോൾ റെസിപ്പി. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഹൃദയാസ് വേൾഡ് എന്ന് പറയുന്ന ഇന്നത്തെ വീഡിയോസ് എന്ന് പറയുമ്പോൾ മൾട്ടിയാണ്. ഒരു റെസിപ്പിയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല. ട്രാവൽ, പിന്നെ കാനഡയിലെ വ്ളോഗ്സ് കുറേ കാണും. സോ അപ്പം നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ താങ്ക്സ് ഫോർ വാച്ചിങ് ദിസ് വീഡിയോ. ബൈ, സീ യു നെക്സ്റ്റ് വീഡിയോ.